നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ലൈക്കാനഡി കുടുംബത്തിലെ പിറോകളെയാണ്. 17th century അവസാനത്തിൽ പാൻറ്റോമൈം, കൊമേഡിയ ഡെല്ലാർട്ടെ തുടങ്ങിയ യൂറോപ്യൻ തിയേറ്റർ കലകളിൽ കോമാളി വേഷധാരികളെ പിറോ എന്ന് വിളിച്ചിരുന്നു. കറുപ്പും വെളുപ്പും വസ്ത്രമണിഞ്ഞു വരുന്ന ഇവരിൽ നിന്നാണ് ഈ പേര് ഈ കുഞ്ഞൻ ശലഭങ്ങൾക്ക് ലഭിച്ചത്. ഇവരുടെ വെളുത്ത ചിറകിൽ കറുത്ത പാടുകളും വരകളും കാണപ്പെടുന്നു. 9 ഇനത്തിൽപ്പെട്ട പിറോകളെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ദൂരെ നിന്ന് നോക്കുമ്പോൾ ഒറ്റനോട്ടത്തിൽ ഇവരെ തിരിച്ചറിയാൻ പ്രയാസമാണ്. ഇനി നമുക്ക് ഇവരിൽ നിന്നും തിരഞ്ഞെടുത്ത 5 പിറോകളെ, കോമൺ പിറോ നാട്ടുകോമാളി, ആംഗിൾഡ് പിറോ വരയൻ കോമാളി, ബാൻഡഡ് ബ്ലൂ പിറോ നീലവരയൻ കോമാളി, ഡാർക്ക് പിറോ ഇരുളൻ കോമാളി, റെഡ് പിറോ ചുവപ്പൻ കോമാളി എന്നിവരെ തമ്മിലെങ്ങനെ തിരിച്ചറിയാമെന്ന് നോക്കാം. മേൽ സൂചിപ്പിച്ച പിറോകളിൽ വളരെ വേഗം തിരിച്ചറിയാൻ കഴിയുന്നത് റെഡ് പിറോകളെയാണ്. ഇവരുടെ പിൻചിറകിൽ ഓറഞ്ച് നിറത്തിലോ ചുവപ്പ് നിറത്തിലോ ഉള്ള കട്ടി കൂടിയ ബാൻഡ് കാണപ്പെടും. ബാൻഡിൻ്റെ ഉള്ളിൽ വരിവരിയായുള്ള വെളുത്ത പൊട്ടുകളും കാണാം. കോമൺ പിറോ ശലഭങ്ങൾ ചിറക് അടച്ചിരിക്കുമ്പോൾ നിറയെ കറുത്ത പൊട്ടുകൾ കാണാം. തലയുടെ അടുത്തായി ബേസിലേരിയയിൽ നീണ്ട ഒരു കറുത്ത വരയും കാണാൻ സാധിക്കും. ആൺശലഭങ്ങൾ ചിറക് തുറന്നിരിക്കുമ്പോൾ അരികുകളിൽ കറുത്ത ബോർഡറും കറുത്ത പൊട്ടുകളും കാണാം. പെൺശലഭങ്ങളിൽ ഈ ബോർഡറുകൾ കൂടുതൽ ഇരുണ്ടതും പൊട്ടുകൾക്ക് വലിപ്പക്കൂടുതലും ആയിരിക്കും. ഇനി കോമൺ പിറോയുമായി ഏറെ സാമ്യമുള്ള ഡാർക്ക് പിറോയിനെ നോക്കാം. ചിറക് അടച്ചിരിക്കുമ്പോൾ കോമൺ പിറോവിനേക്കാൾ ഇരുണ്ടതായിരിക്കും ഡാർക്ക് പിറോകൾ. കോമൺ പിറോയിൽ നിന്നും ഇവരെ തിരിച്ചറിയാൻ സഹായിക്കുന്നത് ഈ പൊട്ടാണ്. ഡാർക്ക് പിറോയിൽ ഈ പൊട്ട് ഈ ബാൻഡിനോട്, പോസ്റ്റ് ഡിസ്കൽ ബാൻഡിനോട് ചേർന്ന് യോജിച്ച് നിൽക്കും. കോമൺ പിറോയിൽ ഈ പൊട്ട് അകന്നാണ് നിൽക്കുന്നത്. ഇതാണ് ഇവർ തമ്മിലുള്ള പ്രധാന വ്യത്യാസം. ആംഗിൾഡ് പിറോ ശലഭങ്ങൾക്ക് ചിറകിൽ കറുത്ത പൊട്ടുകൾക്കു പകരം വലിയ കറുത്ത പാടുകളാണ്. ബേസൽ ഏരിയയിലെ നീണ്ട വരയ്ക്കു പകരം ചെറിയൊരു വരയായിരിക്കും കാണപ്പെടുക. ബാൻഡഡ് ബ്ലൂ പിറോകൾ കോമൺ പിറോയിനോട് വളരെ സാമ്യമുള്ളവരാണ്. ബേസിൽ ഏരിയയിലെ ഈ നീണ്ട വര ഇവർക്കും കാണപ്പെടും. ഇവരെ വ്യത്യസ്തരാക്കുന്നത് ഈ നീണ്ട വരയോട് ചേർന്ന് കട്ടി കൂടിയ മറ്റൊരു വര കൂടി ഉള്ളതാണ്. ഇവരുടെ ചിറകിലെ പാടുകൾക്ക് വലിപ്പം കൂടുതലായിരിക്കും. ആൺശലഭങ്ങൾ ചിറക് തുറന്നിരിക്കുമ്പോൾ വീതിയുള്ള കറുത്ത ബോർഡറും അതിൻ്റെ കൂടെ നീലനിറവും കാണാം. പെൺശലഭങ്ങൾക്ക് ഈ നീലനിറം ഉണ്ടാവുകയില്ല. ഇങ്ങനെയാണ് ഈ കോമാളി ശലഭങ്ങളെ തമ്മിൽ തിരിച്ചറിയുന്നത്. റാംനേസി കുടുംബത്തിലെ സിസിഫസ് ജിനസിൽപ്പെടുന്ന ചെടികളിലാണ് ഇവർ മുട്ടയിടാറുള്ളത്. മുട്ട വിരിഞ്ഞു വരുന്ന പുഴുക്കൾക്കും അതിനുശേഷമുള്ള പ്യൂപ്പയ്ക്കും പച്ചനിറമായിരിക്കും.